ഹലോ, ഗുഡ് മോർണിംഗ് ടു ഓൾ. ഇന്നൊരു ക്ലീനിങ് ഡേ ആണ്. നമ്മുടെ ചെടിയൊക്കെ വെച്ചേക്കുന്ന സ്ഥലം ഒന്ന് ക്ലീൻ ചെയ്യാം. ഇത് നമ്മുടെ ഗ്ലാസ്സെല്ലാം ഭയങ്കര ഡേർട്ടി ആയിട്ടുണ്ട്. ഇത് പുറത്തുനിന്ന് വേണം ക്ലീൻ ചെയ്യാൻ. ഇതിപ്പോൾ ബിൽഡിങ്ങുകാർ തന്നെയാണ് ക്ലീൻ ചെയ്യുന്നത്. അവർ ഒരു വർഷത്തെ 2 മാസം കൂടുമ്പോഴൊക്കെയാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പുതിയതാണ്. ഇത് കണ്ടു, ഇത് സ്നേക്ക് പ്ലാന്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നല്ല വളരുന്നുണ്ട്. ചെറുതായിട്ടായിരുന്നു ഇരുന്നിരുന്നത്, ഇപ്പം നല്ല വളർന്ന് ഒരു ചെറിയ കുട്ടി തയ്യം വന്നിട്ടുണ്ട്. ഇച്ചിരി വാടി തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം. ഇത് നല്ലൊരു പോട്ടായിരുന്നു. ഇത് നമ്മൾ ടോഫി ക്യാറ്റ് താഴെയിട്ട് പൊട്ടിച്ചു. അപ്പോൾ ഇതെല്ലാം ഇളകിപ്പോയി. ഇനി ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. അതുപോലെ ഇവിടെ എല്ലാം ഡസ്റ്റായിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങിലോട്ട് കിടക്കാം. പിന്നെ ഇത് റിക്കി വാങ്ങിച്ചു വെച്ചേക്കുവാണ്. 2 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഒരെണ്ണം അവനും ഒരെണ്ണം അവൻ്റെ ഫ്രണ്ടിനും വാങ്ങിച്ചതാണ്. കൊണ്ട് കൊടുക്കണം ഇനി. അത് നോക്കിയാൽ അത് രണ്ടും സംസാരിക്കുകയാണെന്ന് തോന്നുന്നു. അടുത്തടുത്ത് വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നിന്ന് എന്തൊക്കെയോ കാണിക്കുന്ന കാണാം. നോക്ക്, റിയലി എനിക്ക് തോന്നുന്നത് സംസാരിക്കാന്ന് തോന്നില്ലേ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കറിയൊക്കെ ഉണ്ടാക്കി. ഇത് ഒഴിച്ചുകറിയാണ്. വെള്ളരിക്കയൊക്കെ ഇട്ട് മുരിങ്ങയ്ക്കയും കൂടി ഇട്ട് ഒഴിച്ചുകറി. ഇത് പിന്നെ ബീഫിന് വേണ്ടി അരിഞ്ഞു വെച്ചേക്കാണ്. ബീഫ് കുക്കറിലിട്ടിട്ടുണ്ട്. ഇന്ന് ചേട്ടനാണ് ബീഫ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയി ക്ലീനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ മാത്രമേ ചെയ്യാവുള്ളൂ. പിന്നെ ഞാൻ ഉണങ്ങിയ ലീഫെല്ലാം അതിൽ നിന്ന് മാറ്റി എല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കുട്ടപ്പനാക്കുന്നുണ്ട്. സൈക്കിളുണ്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാണിത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ക്യാൻഡിൽ വെക്കാം കേട്ടോ. ഇതുപോലെ ചെറിയ ക്യാൻഡിൽസൊക്കെ ഇതിൻ്റെ അകത്ത് വെച്ച് കത്തിച്ച് വയ്ക്കാവുന്നതാണ്. ഞാൻ ഇവിടെ വെക്കാമെന്നും പറഞ്ഞ് ഉദ്ദേശിച്ചാണ് വാങ്ങിച്ചത്. പക്ഷെ അതിവിടെ ഇരിക്കുന്നില്ല. പിന്നെ ഞാൻ താഴെ തന്നെ വെച്ചു. ഇതും ഒരു ക്യാൻഡിൽ ഹോൾഡറാണ്. ഇത് ഡനൂബിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല രസമാണ്. ഇതിൻ്റെ അകത്ത് ക്യാൻഡിലൊക്കെ കത്തിച്ച് വെച്ച് കാണുമ്പം നല്ല രസമായിരിക്കും. ഇതുപോലത്തെ ചെറിയ ക്യാൻഡിൽസൊക്കെ ഇതിൻ്റെ അകത്ത് വെച്ച് നമുക്ക് കത്തിച്ച് വയ്ക്കാം. നല്ല രസമായിരിക്കും. നൈറ്റിൽ നല്ല വ്യൂ ആണ് ഇതൊക്കെ കത്തിച്ച് കഴിയുമ്പോൾ. വേറെ ഇറങ്ങിയതിൻ്റെ നോക്കിക്കേ, ഇതിൻ്റെ വേര് ഇത് മൊത്തം എനിക്കൊന്ന് വലിയ ചെടിച്ചട്ടി വാങ്ങിക്കണം ഇതിന്. ഞാൻ പിന്നെ ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. ഇതുപോലത്തെ ക്ലിപ്പുകൾ വാങ്ങിച്ചിട്ടാണ് ഞാനിത് അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഓൺലൈൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചതിൽ. ഒന്നുമില്ല, ഒരു ടോപ്പും ഒരു ബ്ലേസറും. ഓഫീസിലൊരു ഫംഗ്ഷനുണ്ട്, അപ്പോൾ അതിന് വേണ്ടി ഇടാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഒരു ടോപ്പും ഒരു ബ്ലേസറും. സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് സ്പ്ലാഷിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. എനിക്കൊരു ഗിഫ്റ്റ് കൂപ്പൺസ് കിട്ടിയിട്ടുണ്ട്. 15% ഓഫ് ഇൻ ക്ലിയർ ട്രിപ്പ്. ആണ് ബ്ലേസർ വാങ്ങിച്ചത്, ബ്ലാക്ക് വൈറ്റ് സ്ട്രൈപ്സ് ഉള്ളത്. ഇത് പിന്നെ ടോപ്പ് നല്ല രസമുണ്ട് കാണാൻ. ലാവൻഡർ കളർ, അങ്ങനെ റെയർ പീസാണല്ലോ ലാവൻഡർ കളർ. അപ്പോൾ ഇത് ഡ്രസ്സ് വാങ്ങിക്കാനുള്ള റീസൺ വേറെയാണ്. ആക്ച്വലി ഞാനൊരു സ്റ്റഡ് വാങ്ങിച്ചായിരുന്നു ഓൺലൈനിൽ, ലാവൻഡർ കളർ. ഇതിൻ്റെ ഒരെണ്ണം എവിടെ പോയോ കാണുന്നില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇടാൻ വേണ്ടി വാങ്ങിച്ചതാണ് ഇത്. അപ്പോൾ ഓഫീസിൽ ഇട്ട കോസ്റ്റ്യൂമും കൂടെ ഞാൻ എൻ്റെ അകത്തൊരു ഫോട്ടോ ആഡ് ചെയ്യാം. എല്ലാം ഫിനിഷായി. അടിപൊളിയായിട്ട് ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം സെറ്റ് ചെയ്തു. പക്ഷെ
നല്ല വളരുന്നില്ല ഇത്. ഇനിയിപ്പോൾ ഈ ചെടിച്ചട്ടിയിൽ നിന്ന് മാറ്റി വെക്കണം, അപ്പോഴേ വളരത്തുള്ളൂ. അങ്ങനെ എല്ലാം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തു. ഇങ്ങനെ സ്പ്രേ അടിച്ചു കൊടുക്കുമ്പോൾ അവർ ഫ്രഷ്നെസ് ആയിട്ടിരിക്കും. പിന്നെ ഈ മണി പ്ലാന്റിന് എപ്പോഴും നമ്മൾ സ്പ്രേ അടിച്ചുകൊണ്ടിരിക്കണം. അതിൻ്റെ ആ എല്ലാ സ്റ്റെമ്മിനും ഒരു റൂട്ട് വരുമല്ലോ, ആ റൂട്ടിലോട്ട് നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താലേ അത് നല്ല വളരത്തുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് തിരക്കായതുകൊണ്ട് ഞാനങ്ങനെ എന്നൊന്നും ചെയ്യത്തില്ല, വല്ലപ്പോഴൊക്കെ കാണുമ്പോൾ ചെയ്ത് കൊടുക്കും. ചെടികളൊക്കെ ഇങ്ങനെ വെച്ച് ഒരു പച്ചപ്പൊക്കെ കാണുന്ന നമുക്ക് മനസ്സിലൊരു കുളിർമയല്ലേ. ഇത് കാണുമ്പോൾ തന്നെ ഈ ഒരു സ്പോട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്പോട്ടാണ്. പിന്നെ ബാൽക്കണി ഇല്ലാത്തതുകൊണ്ട് അധികം ചെടികളൊന്നും നമുക്ക് വെക്കാനും പറ്റത്തില്ല. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ ബൈ.